പ്രിയമുള്ളവരെ, പുതിയ ഒരു വീഡിയോയിലേക്ക് എവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നും ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്ന കാഴ്ചകൾ എന്താണെന്ന് കാഴ്ചയിലൂടെ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടാവും. ഗ്രീൻ ആഗ്രോ ഫാമിനെ കുറിച്ചുള്ള ഒരു വിശദമായൊരു വീഡിയോ ഇതിനു മുമ്പ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തുടർ വീഡിയോ ആണ് ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അലങ്കാര ചെടികളെക്കുറിച്ചുള്ള കാഴ്ചകൾ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നില്ല. സീസൺ സമയത്ത് അത് വ്യക്തമായൊരു വിവരമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കും. പിന്നെ ഇവരിലേക്ക് എത്തിച്ചേരാനുള്ള വഴികളും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അതുപോലെ കോൺടാക്ട് നമ്പറും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇങ്ങോട്ട് വരാനുള്ള റൂട്ട് കോട്ടക്കൽ പുത്രത്താടിക്കിടയിലായിട്ട് രണ്ടത്താണി, അവിടെ മൂച്ചിക്കൽ, അവിടെ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. ഈ അണ്ടർപാസ് ക്രോസ് ചെയ്ത് വരുന്നത് നേരെ വാര്യത്ത റൂട്ടിലാണ്. അവിടെ മൃഗാശുപത്രിക്ക് പുറകെ ആയിട്ടാണ്. തുടർന്ന് കാഴ്ചവെക്കാൻ നമുക്ക് വീഡിയോയിലൂടെ പരിചയപ്പെടാം. നാരങ്ങൻ്റെ ഒരു ഏരിയ. ഇവിടെയൊക്കെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇവരുടെ അടുത്ത് എല്ലാ തൈകളും പല പല ഐറ്റം ഉണ്ട്, വെറൈറ്റി. ഓരോന്നിൻ്റെയും പല പല ടൈപ്പ് ഉണ്ടാവും. ഏറ്റവും കൂടുതൽ ഇവരുടെ അടുത്ത് മാവും തൈ വലിയൊരു സംഭവമാണ്. മാവും തൈ ഏകദേശം 100ൽ കൂടുതൽ വെറൈറ്റി ഐറ്റംസ് മാവും തൈകൾ ഇവരുടെ കയ്യിലുണ്ട്. അതാണ് പ്രത്യേകത. ഇതിപ്പോൾ നമ്മൾ നേരത്തെ നിങ്ങൾ കണ്ടല്ലോ, നാരങ്ങ ഇനത്തിൽപ്പെട്ട ഓരോരോ സംഭവങ്ങൾ. ഇതിൻ്റെയൊക്കെ കാണുമ്പോൾ നമ്മൾ കരുതും ഒരുപാട് വില വരുമെന്ന്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെയൊക്കെ വില വരുന്നത് റേറ്റൊക്കെ അത് കാണിച്ചിട്ടുണ്ട്. പരമാവധി ഇവരെല്ലാം ഹോൾസെയിൽ റേറ്റിനാണ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി പൂക്കളും ചെടികളും അലങ്കാര ചെടികളൊക്കെ വളർത്തുന്ന കൂട്ടത്തിൽ തന്നെ നമുക്കിതുപോലെ ഫലവൃക്ഷ തൈകളും കൂടി നട്ട് വളർത്തി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ വിഭവങ്ങൾ കഴിക്കാനുള്ളൊരു സാഹചര്യം കൂടി ഉണ്ട്. അതുപോലെ ഇത് കണ്ടില്ലേ, ഓറഞ്ച് പൂവിട്ട് കായ്ച്ച് നിൽക്കുന്നുണ്ട്. ഇങ്ങനെ പല പല സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് വാങ്ങിക്കാൻ വരുന്ന ആളുകൾ ഇങ്ങനെ കായ്ച്ച് നിൽക്കുന്ന അവർക്ക് വലിയൊരു സംഭവം ഉള്ളത്. അപ്പോൾ അവരെ സന്തോഷത്തിന് വേണ്ടി കാഴ്ച ഇത് മാത്രമായിട്ടാണ് അവർ സെലക്ട് ചെയ്ത് കൊണ്ടുപോകുന്നത്. ഇവിടെ ഒരു ഏരിയ തന്നെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണുന്ന പല പല ഇനം ഓറഞ്ചുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ ഇവിടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ കാണുന്നതിൻ്റെ ഇലകളിൽ വരുന്നൊരു മാറ്റം കണ്ടില്ലേ നിങ്ങൾ? ഇതിൻ്റെ ഇല നമ്മൾ കണ്ടാക്കി ഇതൊരു ചെടിയാണോന്ന്. ഈ കളർ പോലെ ആയിരിക്കും ഇതിൻ്റെ ഓറഞ്ച് എന്നാണ് പറഞ്ഞത്. അങ്ങനെ പ്രത്യേകത ഒരു പറഞ്ഞത്. എന്തായാലും നമുക്ക് ഇതിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് വാപ്പോക്കാനായിട്ടൊന്ന് സംസാരിച്ചേക്കാം. അപ്പോൾ വാപ്പോക്കാം, ഞാനിപ്പോൾ ഓറഞ്ച് കായ്ച്ചിക്കണൊക്കെ 1-2 കാണിച്ചു കൊടുത്തു. പിന്നെ ഇതിൻ്റെ ഇലയിലെ ഒരു പ്രത്യേകതകൾ പറഞ്ഞല്ലോ, അത് വേരിക്കറ്റഡ് എന്നാ പറയാം. വേരിക്കറ്റഡ്. അപ്പൊ ആ എലിന്റെ കളർ തന്നെയാണ് അതിന്റെ കായ ദിവസം. ഈ കളർ തന്നെ വരും. മഞ്ഞയല്ല വള്ളിയല്ലാത്ത പോലെ ഇഷ്ടംപോലെ കായ ഉണ്ടായിരുന്നു. ഇതൊക്കെ ആളുകൾ ഇങ്ങനെ രസത്തിൽ പറിച്ച് എടുത്തു കൊണ്ടുപോയതാണ്. അതായത് ആൾക്കാർ വാങ്ങിക്കാൻ വരുന്നവന് കായ്ച്ചിരിക്കുന്നതാണ് ആദ്യം കൊണ്ടുപോകുന്നത്. നമ്മള് അവർ ഇഷ്ടമുള്ളതല്ല തെരഞ്ഞെടുക്കും. അപ്പൊ നിങ്ങൾ കൊടുക്കുന്ന നിങ്ങൾക്ക് പ്രയാസമില്ല? ഒരു പ്രയാസമില്ല. ഇതിപ്പോ പെട്ടെന്ന് ന്യൂം കായ് വരും. ഇപ്പൊ മഴ ആയതുകൊണ്ടാണ്. മഴന്റെ സീസൺ കഴിഞ്ഞതാ അടുത്ത മാസങ്ങൾ വരുമ്പോൾ മൊത്തം കായ്ച്ചു നിൽക്കുന്നു. കുറെ മരങ്ങളുണ്ട്. ബുഷ് ഓറഞ്ച് ഒക്കെ തുരുതുരാ കായുണ്ട്. കുറെ സംഭവങ്ങൾ കാണിച്ചു. ഇതിപ്പോ പറഞ്ഞില്ലേ, അത് സാധാ എന്താ പറയാ, നമ്മളൊരു ഒടിച്ചിത്തി നാരങ്ങ എന്നൊക്കെ പറഞ്ഞ പോലത്തെ വെള്ളം കലക്കുന്ന ഒരു ലെമനാണ്. വെള്ളം കലക്കുന്ന ഇത് വേരിക്കറ്റ് ലെമൺ. ഇത് അതാണ് ഒരു തരം ഓറഞ്ചാണ്. ഓറഞ്ച് ഈ ഓറഞ്ച് കണ്ടില്ലേ, ഇത് പൂത്ത് നല്ല പൂണ്ടില്ലേ? ഇതൊരു ഓറഞ്ചാണ്. അതേപോലെ വ്യത്യസ്തമായ നാരങ്ങൾ അതൊക്കെ ഓരോന്നും ഓരോ പേരുകളുണ്ട് കേട്ടോ. വാരി ബൾട്ട, മതമാരി, വിയറ്റ്നാം, അങ്ങനൊക്കെ ഓരോ ഐറ്റംസ്. ഇവിടെ കായ്ച്ചിക്കണ് ഓറഞ്ച് അല്ലേ? ബുഷ് ഓറഞ്ചാണ്. ബുഷ് ഓറഞ്ച് കണ്ടില്ലേ? പുളിയായിരിക്കോട്ടെ. പക്ഷെ എങ്കിൽ ഈ വെള്ളം കലക്കാനൊക്കെ ഭയങ്കര ഒരാള് ഒരു വീട്ടിലുണ്ടായാലും ഇഷ്ടം പോലെ കായ്ക്കും. അല്ലേ? ഉണ്ടാവും. പൂട്ടുകണ്ടില്ല. ഇപ്പൊ ഇതൊക്കെ ഈ ചെറിയ മരങ്ങൾ തന്നെ. ഇതൊക്കെ പുളിയുള്ള ഓറഞ്ച്. ഇത് കണ്ടില്ലേ, ഇഷ്ടം പോലെ കായ. അതിലൊക്കെ കണ്ടില്ലേ ധാരാളം ഓറഞ്ച്. ചെറിയ ബുഷ് ഓറഞ്ചുകളെ പെട്ടാണ്. ചൈനീസ് ഓറഞ്ച് എന്ന് പറഞ്ഞാൽ അത് ചൈനീസ്. അത് ചെറിയ ചെറിയ ഒരു നിറയെ കായ ഉണ്ടായി. ചെറിയൊരു ഇലക്കൊരു വ്യത്യാസമുണ്ട്. ചെറിയ ഇതൊക്കെ അതേപോലത്തെ കുറെ വ്യത്യസ്തമായ നാരങ്ങളാണ്. വേറെ ഇനങ്ങളാണ്. ഞങ്ങൾ ചെറിയ വിലക്കാണ് കൊടുക്കുന്നത്. ഇതൊക്കെ ഹോൾസെയിൽ റേറ്റിന്. അതെ, നിങ്ങളുടെ അടുത്ത് കിട്ടുന്ന ഒരു ഗുണം എന്താ വെച്ചാൽ നിങ്ങൾ കൂടുതൽ ഹോൾസെയിൽ റേറ്റിന് അത് കൊടുക്കും. അതാണ്. അപ്പോൾ കസ്റ്റമറിന് വളരെ കുറഞ്ഞ വിലയിൽ. ഇതൊക്കെ നമ്മൾ ഓരോ തൈകൾ കണ്ടി ഞങ്ങള് നല്ല വലിയത്. അപ്പൊ ഇങ്ങനെ ഓരോ തൈ നമ്മൾ എടുത്ത് വെക്കുമ്പോൾ ഇതൊന്നും ഇപ്പൊ ഒരു 5 അടി 6 അടി ഒക്കെ വലുപ്പമായില്ലേ? കണ്ടില്ലേ? ഇത് ഇങ്ങനത്തെ ചെറിയ വിലക്കായി ഈ സാധനങ്ങളൊക്കെ കൊടുക്കും. ഇത്രയേറെ വലുപ്പമുള്ള തൈകൾ അല്ലേ? അത് ഇതേപോലത്തെ എല്ലാം ഇതും നല്ല എന്താ പറയാ ഗ്രോത്ത് ഉള്ള. ഇപ്പൊ ഈ തൈ കണ്ടിങ്ങള് ഏത് തൈ എടുത്ത് നോക്കാണ്. ഇപ്പൊ മുള്ളുണ്ട് പിന്നെ കാണിക്കാൻ. ഏത് തൈ എടുക്കുകയാണെങ്കിൽ ഒരു തൈയാണ് ബുഷായിട്ടുള്ള നല്ല അടിപൊളി. ഏകദേശം ഒരാൾ ഐറ്റിൽ പൊന്തി കഴിഞ്ഞു. അങ്ങനെ അതുപോലെ കുറെ നാരങ്ങൾ ഞാൻ അവിടെ നിന്ന് പരിചയപ്പെടുത്താം. ഓക്കെ ഞാൻ അവിടെ നിന്ന് പോയി വെക്കണം. നേരത്തെ പറഞ്ഞ പോലെ ഇത്
എന്താണ് പേര്? നമ്മള് ബബ്ലൂസ് നാരങ്ങ, മാതോളി നാരങ്ങ എന്നൊക്കെ പറയാലോ. മാതോളി നാരങ്ങന്റെ ഒക്കെ ഇത് കണ്ടില്ലേ പൂവിട്ടിട്ട്? കായ ഉണ്ടല്ലേ? അപ്പൊ കായ കണ്ടു, ഇവിടെ കണ്ടില്ല പൂവിട്ട് നിൽക്കുന്നുണ്ടല്ലേ, ബബ്ലൂസ് നാരങ്ങ അല്ലേ ഇതിന്റെ ഒരു സെക്ഷൻ ഇവിടെ. അപ്പൊ സത്യത്തിൽ നിങ്ങൾ മാവും തൈ പോലെ തന്നെ ഈ ഓറഞ്ചിന്റെ ഒരു ഇനം, ആ നാരങ്ങന്റെ ഇനം ഒരുപാട് ഐറ്റം ഉണ്ടല്ലോ നിങ്ങളുടെ അടുത്ത്. ഒരുപാട് വ്യത്യസ്തമായ നാരങ്ങൾ കണ്ടില്ലേ ഇവിടെ. നല്ല നല്ല തൈകളാണ്, നല്ല ക്രോത്തുള്ള നല്ല വലിയ തൈ. ഇതൊക്കെ ചെറിയ വിലക്കാണ് ഞങ്ങൾ കൊടുക്കുന്നത്. ഓ അങ്ങനെ ഉണ്ടല്ലേ. അതാണ് ഇതൊക്കെ നമുക്ക് 100% ഗ്യാരണ്ടി വരെ കായ്ക്കും, അല്ലെങ്കിൽ അടുത്ത വർഷം കായ്ക്കും എന്ന് പറഞ്ഞിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഗ്യാരണ്ടിയിൽ കൊടുക്കാൻ പറ്റുന്ന. ഇത് കൂടെ പേരക്കേ? ഇതൊക്കെ പേരക്കങ്ങളിൽ ഒരുപാട് സെലക്ഷനാണ്. അത് എൻ്റെ ഒരു ചെക്ക് ഐറ്റം തന്നെ അവിടെ ഉണ്ട്, പിന്നീട് കാണിക്കാം. ഓക്കെ. അപ്പോൾ ഈ നാരങ്ങ സംബന്ധമായി വരുന്ന ഓറഞ്ച്, അങ്ങനെ നിങ്ങൾ പറഞ്ഞ ബബ്ലൂസ്, ഇവിടെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഓരോരോ പേരുകൾ എഴുതിയിട്ടുണ്ടല്ലോ. ഇതിനൊക്കെ അതിന്റെ പേര് എഴുതിയിട്ടുണ്ട്. ചൈന മുസംബി ആണല്ലേ. അപ്പൊ ഇതിന്റെ ഈ റേറ്റ് ആണ് ഇപ്പൊ കാണിക്കുന്ന? റേറ്റേ ഉള്ളൂ. ഇത് കണ്ടില്ലേ നിങ്ങള്, ഭാരി ഓറഞ്ച്. ഇതൊക്കെ കായുള്ള ഓറഞ്ച്, നല്ല ശരിക്കും നല്ല. അതെ ഭാരി ഓറഞ്ച്, ഭാരി മൾട്ട ഓരോന്നിന്റെ പേരുകളാട്ടാ, റേറ്റും ഉണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വെറൈറ്റി സംഭവങ്ങളാണെങ്കിൽ നമുക്ക് കൂടുതൽ റേറ്റും ഇല്ല. ഇത്രയും വലിയ തൈന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് നോക്കാൻ. ഇത് സീൽഡ് ലൈമോണാണ്, കുരുല്ലാത്ത ലൈമോണാണ്. കുരുല്ലാത്ത അതിന്റെ ഒക്കെ റേറ്റ് കണ്ടില്ലേ നിങ്ങൾ? ഹോൾസെയിൽ റേറ്റ് ആയിട്ടാണ്. വിയറ്റ്നാം മാൾട്ട ചെറിയ ചീപ്പ് റേറ്റിനാണ് എല്ലാം. അപ്പോഴൊക്കെ പൂത്ത് കായായിട്ട് നിൽക്കുന്ന മരങ്ങളാണ്. അതെ അവിടെയൊക്കെ പൂട്ട് കാണുന്നുണ്ട്. എന്തായാലും ഇത്തരം കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇവിടെ ഒന്ന് സന്ദർശിക്കാതെ പോകുക എന്ന് പറഞ്ഞാൽ വലിയൊരു നഷ്ടം തന്നെയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്ത്, ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് വിസിറ്റ് ചെയ്ത്, ഇവരെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ വന്നിട്ട് താല്പര്യപ്പെടുന്ന സാധനം എടുത്തിരുന്ന, അല്ലാതെ കാഴ്ച നിൽക്കുന്ന നമുക്ക് ഷോക്ക് വേണമെന്നുള്ള ഒരു നിർത്തലില്ല. കസ്റ്റമറിൻ്റെ താല്പര്യത്തിന് അങ്ങനെയാണെങ്കിൽ അവർക്ക് എടുത്തു കൊടുക്കും. അങ്ങനെയൊക്കെയാണ് നമുക്ക് ഇതിന് മനസ്സിലാക്കുന്നത്. ഇഷ്ടപ്പെട്ടത് അവർക്ക് എടുക്കാം. മാത്രമല്ല നിങ്ങളൊക്കെ കിട്ടുന്നൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഹോൾസെയിൽ റേറ്റിന് ആർക്കും എന്ത് ചെയ്യും, പരമാവധി വില കുറച്ച് നിങ്ങൾക്ക് ഇവിടുന്ന് സാധനം പർച്ചേസ് ചെയ്ത് കൊണ്ടുപോകുന്നത്. വേണ്ട ട്രീറ്റ്മെന്റും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് അറിയുന്ന അറിവുകളൊക്കെ അവർക്ക് പകർത്തി അതിനെങ്ങനെ പരിപാലിക്കണം എന്നുള്ളതിൻ്റെ നിർദ്ദേശം. അപ്പോൾ നേരത്തെ പറഞ്ഞത് വലിയൊരു കാര്യം. കാരണം അങ്ങനെയൊക്കെയുള്ള തൈകൾ കൊണ്ടുപോകുമ്പോൾ ആളുകൾ ഒരു ഭയം എന്താണെന്ന് വെച്ചാൽ അതിനായിട്ടുള്ള വളമകൾ വേണമെന്ന്. പക്ഷേ അതിൻ്റെ ആവശ്യം വരുന്നില്ല. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സുലഭമായി കിട്ടുന്ന ചാണകം, അതുപോലെ ആട്ടിൻ കാഷ്ടം, ഇങ്ങനെയൊക്കെയുള്ള കാര്യം തന്നെ മതി എന്നുള്ള ഒരു വിവരം അപ്പോൾ നിങ്ങൾ നേരത്തെ പറഞ്ഞായിട്ട് ഓർമ്മ ഉണ്ടാവും. ഇവിടെ കാണുന്നുണ്ടല്ലേ നിങ്ങൾ, ഇവിടെ ഈ കാണുന്നതാണ് ഇളന്തപ്പഴം. നമ്മളൊക്കെ ഇവിടെയൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇപ്പോൾ ഇതൊന്നും നമ്മുടെ നാട്ടിലുള്ള സംഭവങ്ങളല്ല, ഇതൊക്കെ പുറത്തുനിന്ന് വരുന്നതാണ്. എന്തായാലും അത്തരം കാര്യങ്ങൾ നിങ്ങളെ വീട്ടുവളപ്പിലും കാഴ്ച നിൽക്കുന്നതായിട്ട് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യങ്ങളും എന്ത് ചെയ്തിട്ടുണ്ട്, ഗ്രീൻ ആഗ്രോ ഫാം ഒരുക്കുന്നുണ്ട്. എന്തായാലും ഇളന്തപ്പായത്തിനെ കുറിച്ചുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ നമുക്ക് വാപ്പോക്കായിട്ടൊന്ന് സംസാരിച്ച് നോക്കാം. അപ്പോൾ പോകാം. ഇളന്തപ്പായം കണ്ടു. അപ്പോൾ ഇതിൻ്റെ ഒരു രീതിയൊക്കെ എങ്ങനെ വരുന്നത്? ഇതിപ്പോ നിങ്ങൾ കണ്ടല്ലോ, 4 ഐറ്റം ഉണ്ട്. അതെ ഞങ്ങള് പറയുന്നത് അതിലും ഐറ്റങ്ങൾ വേറുണ്ടല്ലേ. ഒന്ന് കാശ്മീരി എന്ന് പറയണതുണ്ട്, അതുപോലെ റെഡ് എന്ന് പറഞ്ഞ ചുവന്നതുണ്ട്. നിങ്ങൾ കണ്ടല്ലേ കായകൾ ഇവിടേക്ക് ഈ നിൽക്കുന്നൊക്കെ. ഇതൊക്കെ ചെറിയ മരമല്ല, അതുകൊണ്ടാണ് ഇത് ഇത്രയും വലിയ കായകള്. ഞാൻ എന്റെ വീട്ടിൽ ഞാൻ ഒന്ന് കൊണ്ടുവച്ചുമ്പോ വലിയ വലിയ കായകളായി. ചെറിയ ഈ കീസിൽ നിൽക്കുന്നതല്ലേ. അത് പറമ്പിൽ മണ്ണിലേക്ക് കയറുമ്പോഴാണ് അതൊന്നും കൂടി കരുത്തിൽ വരിക അല്ലേ. ഇതിപ്പോ തൈയിലല്ല വളരുന്നത്, അല്ല കവറിലല്ലേ, ബാഗിലല്ലേ വളരുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ. അപ്പൊ ഇതിന്റെ ഇതിനും പ്രത്യേകിച്ച് ഒന്നുമില്ലല്ലോ. ഇല്ല, ഇത് എവിടെ ഉണ്ടാവുന്നുണ്ട്. ഒരു അത്യാവശ്യം സൂര്യപ്രകാശം ഉണ്ടാവുന്ന സ്ഥലത്ത് എല്ലായിടത്തും ഉണ്ടാവും. ഇതിന് നമ്മൾ നേരത്തെ പറഞ്ഞ കണ്ടീഷനൊക്കെ തന്നെ വളമിന്റെ കാര്യത്തിലല്ലേ. അത്രേ ഉള്ളൂ. തൈനൊക്കെ വില കണ്ടില്ല, വളരെ ചീപ്പ് റേറ്റിനാണ്. ഇളന്തപ്പായ നമ്മളെ വീട്ടുവളപ്പിൽ വളർത്താൻ വേണ്ടി അത് വലിയ റേറ്റ് ആവും നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് 130 രൂപക്കാണ്. വെറൈറ്റി ഐറ്റംസ് ഉണ്ടല്ലേ. ഇതൊക്കെ നമ്മൾ പരിപാലിക്കുന്ന രീതിയെക്കുറിച്ചും നിങ്ങൾക്ക് ടെൻഷൻ വേണ്ട. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ എന്ത് ചെയ്യും, അവരതിനുള്ള അവരെ കൊണ്ട് പറ്റുന്ന നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾക്ക് തരും. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തൈകൾ എടുത്ത് കൊണ്ടുപോകാനുള്ളൊരു സൗകര്യം ഇവിടെ ഉണ്ട്. അല്ലെങ്കിൽ അത് കാഴ്ചയുടെ റേറ്റ് കൂടുതൽ അങ്ങനത്തെ പോളിസൊന്നും ഇവിടെ ഇല്ല. ഇത് കാശ്മീരി. ഇത് ഇളന്തപ്പായത്തിന്റെ ഒരു വേറെ വലിയ കായകളാണ് ഉണ്ടാവുന്നത്. ഈ കാശ്മീരി എന്ന് വെച്ചാൽ കാശ്മീരിൽ വളരുന്ന തന്നെ, അതുകൊണ്ടാണ് അങ്ങനെ അറിയപ്പെടുന്നത്. ഓക്കെ കാശ്മീരി ആപ്പിൾ എന്ന് പറഞ്ഞ പോലെ കാശ്മീരി ഇളന്തപ്പഴം ഇതിന്റെ തൈകളാണ്. വേറാപ്പിൾ മനസ്സിലാൻ വേണ്ടി ഇത് പൂവിട്ടുണ്ടല്ലോ. പൂവുണ്ട്, കായും പൂവും ഒക്കെ ഉണ്ട്, കാണിച്ചല്ലോ. അതെ. അപ്പോൾ ഇതൊക്കെ ഏകദേശം കായ്ച്ചിരിക്കുന്ന പോലെയൊക്കെയുള്ള സാഹചര്യങ്ങളാണ്. എന്തായാലും ഇത്തരം കാര്യങ്ങളൊക്കെ കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായിട്ട് ഇത്തരം കാര്യങ്ങൾ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നതും കാണാനും ചെയ്യാനും ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇത് കൂടുതൽ ആളുകളിലേക്ക് അങ്ങനെ ഇത്തരം കാര്യങ്ങൾ താല്പര്യപ്പെടുന്ന ആളുകൾക്ക് അത് ഉപകാരപ്രദമാകട്ടെ എന്ന ഉദ്ദേശത്തോടെ തന്നെയാണ് പ്രിയ പ്രേക്ഷകരിലേക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് അറിയിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളോ മറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും
എൻ്റെ ഭാഗത്ത് നിങ്ങൾക്ക് എന്നെക്കൊണ്ട് സാധിക്കുന്ന എല്ലാ സപ്പോർട്ടും നിങ്ങൾക്ക് ചെയ്തുതരും. ഇവരുമായിട്ട് ബന്ധപ്പെടാനും ഇങ്ങോട്ട് കടന്നു വരാനുള്ള റൂട്ടും ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കും. അപ്പോൾ എനിക്ക് ബാപ്പൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മളതെന്താണ് പുതിന ലത്തീഫേ, ഇത് ഒറിജിനലാണ്. അതെ, ഇതിപ്പോ ഇങ്ങനെ ഒരു സാധനം ഇട്ട് ഒരു ലെമണും കൂട്ടി അടിച്ച മിന്റ് ലെമൺ എന്ത് തണുപ്പുള്ള ഇതും കൂടെ ആണെങ്കിൽ ഉണ്ടല്ലോ, ജ്യൂസ് അടിക്ക. ഇനി നമ്മള് കട്ടൻ ചായ കടിക്കുന്ന സമയത്ത് ഒരു കഷ്ണം അതിലിട്ടാല് അറബികളെ മെയിൻ ഒരു സാധനമാണ് പുതിന. ഈ നാന ചായയില് നാനിട്ടിട്ട് അവര് കഴിക്കുക കട്ടൻ ചായ. പക്ഷേ നമുക്ക് അറബി എന്നൊരു കാര്യം മനസ്സിലാക്കണം കേട്ടോ. കാരണം നമ്മുടെ മലയാളികളെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു വിഷയമാണ് ഈ അറ്റാക്ക് പോലൊക്കെയുള്ള വിഷയങ്ങൾ. കാരണം വെച്ചാൽ അവർ ഫുഡ് കഴിക്കുന്നത് കണ്ടിട്ട് നമ്മളും കഴിക്കും. പക്ഷെ അവരിതിൻ്റെ കൂടെ എന്ത് ചെയ്യുന്നുണ്ട്, ഇതുപോലെ ഇപ്പം നിങ്ങൾ പറഞ്ഞ പോലെയൊക്കെയുള്ള ഇലവർഗ്ഗങ്ങളും മറ്റൊക്കെ തിന്നുന്നുണ്ട്. പക്ഷെ നമ്മളത് തിന്നുന്നില്ല. അവര് നമ്മളെ പാർട്ടികൾക്ക് അവര് നല്ല ആടും മന്തിയൊക്കെ അടിക്കുമ്പോൾ അവരതിന്റെ മീതെ കുടിക്കുന്ന സാധനമാണ് മെയിൻ ആയിട്ട് ഇത്. ലെമൺ ടീ അങ്ങനെയുള്ള സാധനങ്ങൾ. ലെമൺ എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ ഒരുപാട് ദഹിപ്പിക്കാൻ പറ്റിയ നല്ല സാധനമാണ്. പിന്നെ നമ്മള് പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനൊക്കെ ലെമൺ നല്ലതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് ആർക്കും ഉണ്ടാക്കട്ടെ ഈ സാധനങ്ങളൊക്കെ. ഇതൊക്കെ നിങ്ങൾ കണ്ടില്ല നിങ്ങള്, ഇതൊക്കെ ഇങ്ങനെ ഇതിപ്പോ ഇങ്ങനെ ഫുള്ള് ഇത് നമ്മള് 2 ദിവസം വെണ്ടക്കന്റെ തൈന്റെ കൂടെ തന്നെ വളർത്തിയാണല്ലേ. അത് 2-3 ഒക്കെ സാധനത്തിൽ ഉണ്ടാക്കാം. അങ്ങനെ ചെയ്യാം. ഇതിപ്പോ ഞാൻ വേറെ ഇങ്ങനെ ഇത് കൊടുത്തുകാണ്ട് നെറ്റ് കൊടുത്തുകാണ്ട് പയറുണ്ടാക്കും. ഒരു ഭാഗത്ത് പയറ്, ഒരു ഭാഗത്ത് തക്കാളി, സംസ്കൃതം എന്താ പറയാ, പലതും കൂടി കൂടി. ഇത് സാധാ വെണ്ടയാണോ അതോ ആകാശ വെണ്ട, എന്ത് മലവെണ്ടെന്ന് പറഞ്ഞത്? അല്ല, ഇത് സാധയാണ്. വലിയ ആനക്കൊമ്പൻ വെണ്ടൊക്കെ ഉണ്ട്. അതെ പറഞ്ഞത് ഇതൊക്കെ തന്നെ അല്ലേ? അതെ, ഇതൊക്കെ പൊതിനാണ്. കാരണം ഇതൊക്കെ നമുക്ക് പഠിക്കണേ. മൂപ്പരെ കൃഷി രീതിക്ക് ചേഞ്ച് ഉണ്ട്. അതൊക്കെ ഞാൻ പിന്നീട് ഞങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇതിന്റെ അടിയിൽ ഞങ്ങളൊരു പമ്പ് കാണുന്നുണ്ടോ? ഈ പമ്പിന്റെ ഒരു സംവിധാനമൊക്കെ ഉണ്ടല്ലേ, തിരിയുന്ന എന്താ? ഇത് 300 ബാഗ് 300 ഗ്രോ ബാഗിന് ഒരൊറ്റ സ്ഥലത്ത് നമ്മൾ വെള്ളം ഒഴിച്ചാൽ മതി. അത് 3 ദിവസം കൂടുമ്പോൾ ഒരു ദിവസം ഒഴിച്ചാൽ മതി. അങ്ങനെയൊക്കെയുള്ള കുറെ അത് നമുക്ക് പിന്നീട് നമുക്ക് പരിചയപ്പെടുത്തുന്നു. സെറ്റാക്കിയ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ടേ. പ്രിയമുള്ളവരെ, ഇതോടുകൂടെ ഈ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഗ്രീൻ അഗ്രോ ഫാമിൻ്റെ ബോർഡ് നിങ്ങൾ കാണുന്നുണ്ടാവും. അതുപോലെ തന്നെ കോൺടാക്ട് നമ്പറിൻ്റെ കൂടെ തന്നെ ഞാൻ സ്ക്രീനിൽ ടൈപ്പ് ചെയ്ത് വെക്കുന്നുണ്ട്. കൂട്ടത്തിൽ ഒരിക്കൽ കൂടെ ഇങ്ങോട്ട് വരാനുള്ള റൂട്ട് പറയാം. കൊട്ടക്കൽ പുത്തനത്താണി ഹൈവേയിൽ, അതായത് തൃശ്ശൂർ ഹൈവേയിൽ രണ്ടത്താണിക്ക് ഒരല്പം മുകളിലായിട്ട്, കോട്ടയിൽ ഭാഗത്തേക്ക് ഒരല്പം മുകളിലേക്ക് ആയിക്കഴിഞ്ഞാൽ അവിടെ നമുക്ക് ആറുവരി പാതയുടെ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. അണ്ടർപാസ് കട്ട് ചെയ്ത് നേരെ പോകുന്ന വാര്യത്ത് റോഡിലാണ്. വാര്യത്ത് റോഡിൽ പോയിട്ട് അവിടെ കൽപ്പകഞ്ചേരി ഗവൺമെൻറ് മൃഗാശുപത്രി അന്വേഷിക്കുക. അതിൻ്റെ തൊട്ടു പുറകിലായിട്ടാണ് ഈ സ്ഥാപനം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്കറിയാൻ വേണ്ടി കോൺടാക്ട് നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെട്ടാൽ മതി. മറ്റുള്ള വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് അതിലൂടെ അറിയാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടാകും എന്ന വിശ്വാസത്തിൽ അടുത്തൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ജയ് ഹിന്ദ്.